ഹായ്, വെൽക്കം ടു എജുബി. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ജോഗ്രഫിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഇന്ത്യൻ ജോഗ്രഫിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഡ്രെയിനേജ് സിസ്റ്റം ഇൻ ഇന്ത്യ. അത് ഇന്ത്യയിലെ നദികളെ പറ്റി പഠിക്കേണ്ടത്. അപ്പോൾ ഇന്ത്യയിലെ നദികളെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ മെയിനായിട്ടും കുറച്ച് കാര്യങ്ങളാണ് കൃത്യമായി പഠിക്കേണ്ടത്. അതൊരു മഹാനദിയാണ്, വലിയൊരു നദിയാണ്. നമ്മൾ ആദ്യം പഠിച്ചിരിക്കേണ്ട കാര്യം എവിടെ നിന്നാണ് ആ നദി ഒറിജിൻ ചെയ്യുന്നത്, ആ നദിയുടെ ഉത്ഭവ സ്ഥലം ഏതാണ്. ഒരു മഹാനദി എടുത്താൽ എവിടെ നിന്നാണ് അതിൻ്റെ ഒറിജിൻ എന്ന് കൃത്യമായി നമ്മൾ പഠിക്കണം. രണ്ടാമത് നമ്മൾ റിവർ എടുത്താൽ മെയിനായിട്ടും പഠിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആ റിവറിൻ്റെ ട്രിബ്യൂട്ടറീസ് ആണ്. അപ്പം എന്താണ് ട്രിബ്യൂട്ടറീസ്? മലയാളത്തിൽ പറഞ്ഞാൽ പോഷക നദികൾ എന്ന് പറയും. എന്താണ്? വലിയൊരു നദി ഇങ്ങനെ ഒഴുകിപ്പോകും. ആ ഒഴുകിപ്പോകുമ്പോൾ ആ നദിയിലേക്ക് വന്നു ചേരുന്ന നദികളെ നമ്മൾ എന്തെന്ന് പറയും? ട്രിബ്യൂട്ടറീസ് എന്ന് പറയും. ആ വലിയ നദിയിലേക്ക് വന്നു ചേരുന്ന നദികളെ നമ്മൾ എന്തെന്ന് പറയും? ട്രിബ്യൂട്ടറികൾ എന്ന് പറയും. സോ എല്ലാ മഹാനദികളുടെയും എന്ത് കൃത്യമായി പഠിച്ചിരിക്കുക? ട്രിബ്യൂട്ടറീസ് വളരെ കൃത്യമായി എന്ത് ചെയ്യുക? പഠിച്ചിരിക്കുക. ഓക്കെ. മൂന്നാമത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ആ വലിയ നദികളിൽ അല്ലെങ്കിൽ ആ പറയുന്ന ട്രിബ്യൂട്ടറീസിലൊക്കെ തന്നെ ഒരുപാട് ഡാമുകൾ കാണും. പ്രോജക്റ്റ് നമുക്കൊരു സ്ട്രാറ്റജിക്ക് കൂടിയാണ് ഡാംസ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഡാമുകൾ എന്ന് പറയുമ്പോൾ തന്നെ വളരെ ഇമ്പോർട്ടൻസ് ആണ്. അത് നമുക്ക് റിവർ സിസ്റ്റത്തിൽ തന്നെ കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്ക് കൂടിയാണ്. നദികളുടെ കൂടെ തന്നെ നദികളുടെ നദിയിൽ കെട്ടിയിരിക്കുന്ന ഡാമുകളെ നമ്മൾ എന്ത് ചെയ്യുക? പഠിച്ചു പോവുക. ഇപ്പം ഡാം പഠിക്കുമ്പം രണ്ട് കാര്യങ്ങളുണ്ട്. ഒരു നദിയിൽ അപ്പോൾ ഒരു ഡാം ഏത് നദിയെന്ന് മാത്രമല്ല ക്വസ്റ്റ്യൻ, അത് ഏത് സ്റ്റേറ്റിൽ നിന്ന് കൂടി നമുക്ക് എന്ത് ചെയ്യും? എക്സാമിന് ചോദിക്കും. ഒരു ഡാം തരുമ്പോൾ അത് ഏത് റിവർ ഓർ ഏത് സ്റ്റേറ്റിലാണ് ആ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ വേണം കൃത്യമായി നിങ്ങൾ പഠിക്കണം. ഒന്നും തന്നെ പഠിച്ചില്ലെങ്കിലും ഇത് ഒറിജിൻ, ട്രിബ്യൂട്ടറി, ഡാംസ്. അത് കഴിഞ്ഞാണ് അതിൻ്റെ കരകളിൽ എന്തെങ്കിലുമൊക്കെ സിറ്റികളോ നാഷണൽ പാർക്കോ വെള്ളച്ചാട്ടങ്ങളോ അങ്ങനെയുള്ള സ്റ്റാറ്റിക് പരമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം നമ്മൾ പഠിക്കാം. മെയിനായിട്ടും ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂ ഏറ്റവും തവണ വന്നിട്ടുള്ള ചോദ്യം ഈ മൂന്ന് ടൈപ്പ് ചോദ്യങ്ങളാണ്: ഒറിജിൻ, ട്രിബ്യൂട്ടറീസ്, അതുപോലെ തന്നെ എന്താണ് അതിനുള്ള പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ. ഓക്കെ, ശരി. ഓക്കെ, നമുക്ക് അതിലോട്ട് തന്നെ പോവാം. നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു പെനിൻസുലാർ നദിയെ പറ്റിയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ നോക്കാൻ പോകുന്ന നദി വേറെ ആരുമല്ല, നമ്മുടെ പെനിൻസുലാറിൽ തന്നെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി. പെനിൻസുലാറിലെ ഏറ്റവും വലിയ നദി ആരാ? ഗോദാവരിയാണ് അല്ലേ? പെനിൻസുലാറിലെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് ആര്? കൃഷ്ണ നദിയെ പറ്റിയാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? ഡിസ്കസ് ചെയ്യാനായി പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ എവിടെ നിന്നാണ് കൃഷ്ണയുടെ ഒറിജിൻ? അല്ലെ, നമ്മൾ ആദ്യം പഠിക്കേണ്ട സ്ഥലം അതാണല്ലേ. എവിടെ നിന്നാണ് കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത്? നമ്മുടെ മഹാരാഷ്ട്രയിലാണ്. ഇവിടെയാണ് മഹാരാഷ്ട്രയിലെ വലിയൊരു കൊടുമുടി എന്നാണ്. കൊടുമുടിയുടെ പേരാണ് മഹാബലേശ്വർ. കേട്ടാ, കൃഷ്ണ എവിടെ നിന്നാണ് ഒറിജിൻ ചോദിച്ചാൽ കൃഷ്ണയുടെ ഒറിജിൻ മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ കൊടുമുടിയിൽ നിന്നും. മഹാബലേശ്വർ വളരെ ഫേമസ് ആണ് കേട്ടോ. വലിയൊരു ട്രക്ക്. നിങ്ങൾക്ക് ഒരുപാട് യൂട്യൂബിൽ വീഡിയോസ് കാണാൻ പറ്റും മഹാബലേശ്വറിനെ പറ്റിയുള്ള വീഡിയോകൾ. ആ മഹാബലേശ്വർ നമുക്ക് ഈ കാണുന്ന ഈ കുന്നിൻ്റെ ഈ മഹാബലേശ്വർ പീക്കിന്റെ ഏറ്റവും മണ്ടയിൽ ഒരു ടെമ്പിൾ ഉണ്ട്, ഒരു കൃഷ്ണ ടെമ്പിൾ ഉണ്ട്. ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്നും ആ വീഡിയോസ് കാണാം. സഫാരിയുടെ ഒക്കെ തന്നെ ഒരു വീഡിയോ യൂട്യൂബിലുണ്ട്, നിങ്ങൾ അടിച്ചു നോക്കിയാൽ കാണാം. കൃഷ്ണയുടെ ഒറിജിൻ എന്നൊക്കെ അടിച്ചാൽ കാണാം. ആ മഹാബലേശ്വരിന്റെ ഏറ്റവും മുകളിലായി ഒരു ക്ഷേത്രമുണ്ട്, ഒരു കൃഷ്ണ ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിന്നാണ് ഈ നദി ഉത്ഭവിക്കുന്നത്. നമുക്കത് കാണാൻ പറ്റും, ആ വീഡിയോ തന്നെ കാണാൻ പറ്റും. ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ആ ക്ഷേത്രം ഇരിക്കുന്ന മല ഏതാ? മഹാബലേശ്വര. അവിടെ നിന്നാണ് ആരുടെ ഒറിജിൻ? കൃഷ്ണ നദിയുടെ ഒറിജിൻ. സോ കൃഷ്ണ ഒറിജിൻ ഫ്രം മഹാബലേശ്വർ. ഇങ്ങനെ ഓർത്താൽ മതി. നമ്മുടെ കൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭയങ്കര ശക്തനായിട്ടുള്ള ഭഗവാനല്ലേ? വളരെ ശക്തൻ, മഹാബലവാൻ കൃഷ്ണൻ. ഇങ്ങനെ ഓർത്താൽ മതി. കൃഷ്ണൻ മഹാബലവാൻ. സോ കൃഷ്ണ ഒറിജിൻ ഫ്രം, ഡൗട്ട് വേണ്ട, മഹാബലേശ്വർ. സ്റ്റേറ്റ് മഹാരാഷ്ട്ര. എവിടെയാണ്? മഹാരാഷ്ട്ര. ദെൻ മഹാരാഷ്ട്രയിൽ നിന്ന് നമ്മുടെ ഈ നദി നേരെ ഒഴുകി അടുത്ത സ്റ്റേറ്റ് എന്നറിയോ? കർണാടകയിൽ പോകും. ഏത് സ്റ്റേറ്റിൽ പോകും? കർണാടകയിൽ പോകും. കർണാടകയിൽ നിന്ന് നേരെ ഒഴുകി അടുത്ത സ്റ്റേറ്റ് എന്നറിയോ? തെലുങ്കാന. ദെൻ തെലുങ്കാനയിൽ നിന്ന് നേരെ ഒഴുകി അടുത്ത സ്റ്റേറ്റ് എവിടെ എന്നറിയോ? ആന്ധ്രാപ്രദേശ്.
ഈ ആന്ധ്രാപ്രദേശിൽ വെച്ച് നമ്മുടെ ഈ നദി, ഞാൻ നേരത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്, ഇന്ത്യയിലെ ഈസ്റ്റ് ഫ്ലോയിങ് റിവേഴ്സ് എല്ലാം കടലെത്തുന്നതിന് കുറച്ച് ദൂരം മുമ്പേ എന്തുണ്ടാക്കും? ഡെൽറ്റ ഉണ്ടാക്കും. സോ നമ്മുടെ കൃഷ്ണ നദിയും എന്തുണ്ടാക്കുന്നുണ്ട്? ഡെൽറ്റ. എന്താണ് ഡെൽറ്റ എന്നൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ് അല്ലേ? സോ ആ ഡെൽറ്റ ആരുണ്ടാക്കുന്നു? കൃഷ്ണ ഉണ്ടാക്കുന്നു. എവിടെ വെച്ച്? ആന്ധ്രാപ്രദേശിൽ വെച്ച്. അങ്ങനെ ഡെൽറ്റ ഉണ്ടാക്കിയതിന് ശേഷം അവിടെ നിന്നും 1-2 ആയിട്ട് പിരിഞ്ഞാണ് എങ്ങോട്ട് പോകുന്നത്? നമ്മുടെ ബേ ഓഫ് ബംഗാളില് അവസാനിക്കുന്നത്. അപ്പൊ ഏതൊക്കെ സ്റ്റേറ്റ് ആടാ? മഹാരാഷ്ട്ര, ദെൻ കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്. ആന്ധ്രയിൽ വെച്ച് ഡെൽറ്റ ഉണ്ടാക്കിയാണ് കടലിലോട്ട് ആര് പോകുന്നത്? കൃഷ്ണ നദി പോകുന്നത്. ഒറിജിൻ മഹാരാഷ്ട്ര. ഏത്? മഹാബലേശ്വർ. ഇനി ഇതിന്റെ കരയിലുള്ള പ്രധാനപ്പെട്ട 2 സിറ്റികളാണ്, ഒന്ന് വിജയവാഡയും മറ്റൊന്ന് അമരാവതി. നമുക്കറിയാം രണ്ടും ആന്ധ്രയിലാണ്. ആന്ധ്രാപ്രദേശിലെ ഏറ്റവും പ്രധാനപ്പെട്ട 2 നഗരങ്ങളാണ് ഏത്? വിജയവാഡയും അമരാവതിയും. രണ്ടും ഏതാ? രണ്ടും കൃഷ്ണ നദി. നമ്മൾ ഗോദാവരി പഠിച്ചാണല്ലേ? ആന്ധ്രയിലെ തന്നെ അവിടെ കൾച്ചറൽ ക്യാപിറ്റൽ, ആന്ധ്രയുടെ കൾച്ചറൽ ക്യാപിറ്റൽ രാജമുന്ദ്രി, ആന്ധ്രയിലെ രാജമുന്ദ്രി. അതേ റിവർ ആയിരുന്നു ഗോദാവരി അല്ലേ? ഇതേ തെലങ്കാന ആന്ധ്രയിൽ കൂടെ ഒഴുകുന്ന മറ്റൊരു മഹാനദിയാണ് ഗോദാവരി. ആ ഗോദാവരിയുടെ കരയിലായിരുന്നു നമ്മൾ പഠിച്ചതാണ് ഏത്? രാജമുന്ദ്രി സിറ്റി. പക്ഷേ കൃഷ്ണ നദിയുടെ കരയിൽ, കൃഷ്ണയുടെ കരയിലാണ് ഏത്? വിജയവാഡയും അമരാവതിയും. അമരാവതിയും വിജയവാഡയും ഏത് നദിയുടെ കരയിലാണ്? കൃഷ്ണ നദിയുടെ കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ കൃഷ്ണയിലുള്ള ഡാമുകൾ, ആരൊക്കെയാണ് കൃഷ്ണയിലെ പ്രധാന ഡാമുകൾ നോക്കാം. ആക്ച്വലി ഈ 3 ഡാമും പ്രീവിയസ് ഒരു ചോദ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡാമാണ് അലമാട്ടി. അലമാട്ടി വളരെ ഫേമസ് ഡാമാണ് നമ്മുടെ കർണാടകയിൽ. നമ്മുടെ കർണാടകയില് കൃഷ്ണ നദിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഡാമാണ് ഏത്? അലമാട്ടി ഡാം. അലമാട്ടി ഡാം ഏത് സ്റ്റേറ്റ് ആണ്? കർണാടകയിലാണ്. കർണാടകയിലാണ് ഈ ഒരു ഡാം വരുന്നത്. അലമാട്ടി കർണാടകയിലാണ്. കൃഷ്ണ നദിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഡാമാണ്. പ്രീവിയസ് ഇയർ ആണ് അലമാട്ടി. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു 2 ഡാമാണ് നാഗാർജുന സാഗറും ശ്രീശൈലും. ആക്ച്വലി ഈ 2 ഡാമും ആന്ധ്ര തെലങ്കാന സ്റ്റേറ്റുകളാണ്. ഇതൊരു മൾട്ടി പർപ്പസ് പ്രൊജക്ട് കൂടിയാണ് 2 സ്റ്റേറ്റിന്റെയും. ആന്ധ്ര തെലങ്കാന, ആന്ധ്ര നമുക്കറിയാം ആന്ധ്രയിൽ നിന്നും വെട്ടി വന്ന സ്റ്റേറ്റ് ആണ് തെലങ്കാന. സോ അത് ബോർഡറിലുള്ള 2 ഡാമാണ് നാഗാർജുനയും ശ്രീശൈലും. നാഗാർജുന സാഗറും ശ്രീശൈലവും. അത് ഏത് സ്റ്റേറ്റ് എന്ന് ചോദിച്ചാൽ രണ്ടും ആൻസർ ആണ്. ആന്ധ്രയിലും തെലങ്കാനയും മാറ്റാണ് നാഗാർജുന സാഗറും ശ്രീശൈലവും കിടക്കുന്നത്. പക്ഷെ റിവർ ചോദിച്ചാൽ ഏതാണ്? കൃഷ്ണയാണ്. കൃഷ്ണ നദിയിലാണ് നാഗാർജുന. അങ്ങനെ ഓർത്താൽ മതി. നാഗാർജുന, അർജുനന്റെ കൂട്ടുകാരൻ കൃഷ്ണൻ അല്ലെ? നാഗാർജുന സാഗർ ഏത് റിവർ? അർജുന. അർജുനന്റെ കൂട്ടുകാരൻ ആരുടെ? കൃഷ്ണനാണ് അല്ലെ? കൃഷ്ണനും അർജുനും നമ്മളെ ബോണ്ട് നമുക്കറിയാം അല്ലെ? സോ അങ്ങനെ ഓർത്താൽ മതി. നാഗാർജുന സാഗർ ഏത് റിവർ? കൃഷ്ണ. കേട്ടാ? ദെൻ അതിന്റെ ഒരു ബാലൻസ് ശ്രീശൈലം. നാഗാർജുന ശ്രീശൈലം ടൈഗർ റിസർവ് കേട്ടിട്ടുണ്ടോ? നമ്മുടെ രാജ്യത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ടൈഗർ റിസർവ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് ആണ് ആര്? നാഗാർജുന ശ്രീശൈലം ടൈഗർ റിസർവ്. സോ രണ്ടും ഒരേ നദിയാ. ഏത് നദി? കൃഷ്ണ നദി. കേട്ടാ? ഏതൊക്കെ സ്റ്റേറ്റിന്റെ ഭാഗം? ആന്ധ്രയുടെ തെലങ്കാനയുടെ. നാഗാർജുന ശ്രീശൈലം. അതുപോലെ ഈ തെലങ്കാനയെ തന്നെ, നമ്മുടെ തെലങ്കാനയെ തന്നെ വേറൊരു ഫേമസ് ഡാം ഇതിലുണ്ട് കേട്ടോ. തെലങ്കാനയിൽ തന്നെ കൃഷ്ണയിലുള്ള വേറൊരു ഡാമാണ് ജുറാല ഡാം കേട്ടോ. ജുറാല ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. തെലങ്കാനയിൽ തന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഡാമാണ് ജുറാല ഡാം. ജുറാല ഡാം എവിടെയാണ്? തെലങ്കാനയിൽ ഏത് റിവറില? കൃഷ്ണയില. കൃഷ്ണയിൽ തന്നെയുള്ള മറ്റൊരു ഡാമാണ് ജുറാല ഡാം. എവിടെയാണ്? തെലങ്കാനയില. അതെവിടെയാണ്? തെലങ്കാനയിലാണ് ആ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഏതൊക്കെയാ ഡാം? കർണാടകയില് അലമാട്ടി കർണാടക. ജുറാല എവിടെയാ? തെലങ്കാന. ആന്ധ്ര തെലങ്കാന ആരക്ക? നാഗാർജുന സാഗറും ശ്രീശൈലവും. ഓക്കെ, ഇനി നമ്മൾ നേരെ പോകുന്നത് ഇതിന്റെ ട്രിബ്യൂട്ടറീസ്. ആരൊക്കെയാണ് കൃഷ്ണയുടെ പോഷക നദികൾ നമുക്ക് നോക്കാം. ആരൊക്കെയാണ് കൃഷ്ണയുടെ ട്രിബ്യൂട്ടറീസ്? കൃഷ്ണ വളരെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ട്രിബ്യൂട്ട്സ് നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് വൺ കൊയ്ന നദി, ദ ലൈഫ് ലൈൻ ഓഫ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയുടെ ലൈഫ് ലൈൻ എന്നാണ് ഈ നദിയെ പറയുന്നത്. എന്തുകൊണ്ടെന്നറിയോ? ആക്ച്വലി നമ്മുടെ മഹാരാഷ്ട്രയിൽ ഒരുപാട് നദികളുണ്ട്. അതായത് നമ്മുടെ ഗോദാവരിയും കൃഷ്ണയൊക്കെ ഒഴുകുന്ന സ്റ്റേറ്റ് ആണ് മഹാരാഷ്ട്ര. അതുപോലെ ഭീമ, അങ്ങനെ ഒരുപാട് നദികൾ ഒഴുകുന്ന സ്റ്റേറ്റ് ആണ് മഹാരാഷ്ട്ര. പക്ഷേ അവിടെ ഒരു ചെറിയ ട്രിബ്യൂട്ടറി ആണ് ആ സ്റ്റേറ്റിന് തന്നെ ലൈഫ് ലൈൻ ആയത്. എന്തുകൊണ്ടെന്നറിയോ? ഈ കൊയ്നയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് ഉണ്ട്.
കൊയ്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് ആണ് കൊയ്ന പ്രൊജക്ട്. ഇനി മറക്കല് കേട്ടാ, കൊയ്ന അത്ര ചില്ലറക്കാരനൊന്നും അല്ല. ഈ കൊയ്ന നദിയിൽ വലിയൊരു ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് ഉണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റിൽ ഒന്നാണ് ഏത്? കൊയ്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ട്. ഏത് സ്റ്റേറ്റ്? മഹാരാഷ്ട്ര. ചോദിക്കും കേട്ടാ, കൊയ്ന ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്ട് ഏത് സ്റ്റേറ്റിലാണ്? മഹാരാഷ്ട്രയിൽ. അതുകൊണ്ടാണ് ആ നദിയെ മഹാരാഷ്ട്രയുടെ ലൈഫ് ലൈൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, ദെൻ അതുപോലെ മറ്റൊരു ട്രിബ്യൂട്ടറി ആണ് ഭീമ. കൃഷ്ണനും ഭീമനും കൂട്ടുകാർ, അങ്ങനെ ഓർത്താൽ മതി. നമ്മൾ നേരത്തെ അർജുനനും കൃഷ്ണനും പോലെ ഇങ്ങനെ ഓർത്താൽ മതി. ഭീമ ആരുടെ ട്രിബ്യൂട്ടറി എന്ന് ചോദിച്ചാൽ ഭീമൻ ആരുടെ കൂട്ടുകാരനാ? കൃഷ്ണന്റെ കൂട്ടുകാരനാ. ഭീമ കൃഷ്ണ, അവരിത് മതി. ദെൻ അടുത്ത് മാലപ്രഭ, ഗാണ്ഡപ്രഭ. രണ്ട് പ്രഭമാരാണ് അല്ലേ? ഏതൊക്കെ പ്രഭകളാ? മാലപ്രഭയും ഗാണ്ഡപ്രഭയും. നമ്മൾ വളരെ ഫേമസ് ആയ ഒരു നദി ഇതിലുണ്ട്, ഈ മാലപ്രഭ. എവിടെയെങ്കിലും ഈ മാലപ്രഭ കേട്ടിട്ടുണ്ടോ? മാലപ്രഭ എന്ന നദിയെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേൾക്കണം, അല്ലെ കേട്ടില്ലേ അറിഞ്ഞിരിക്കുക. ഈ മാലപ്രഭ എന്ന നദിയുടെ കരയിൽ വളരെ ഫേമസ് ആയ ഒരു ടെമ്പിൾ ഉണ്ട്, കേട്ടിട്ടുണ്ടോ? പട്ടടയ്ക്കൽ ക്ഷേത്രങ്ങൾ, പട്ടടയ്ക്കൽ ടെമ്പിൾസ്. നമ്മുടെ യുനെസ്കോയുടെ ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. നമുക്കറിയാം യുനെസ്കോയ്ക്ക് 42 വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ഇന്ത്യയിൽ നിന്നുണ്ട്. അതില് നമ്മുടെ കർണാടകയിൽ ഹൊയ്സാല ടെമ്പിൾസും ഹംപിയൊക്കെ പോലെ വളരെ ഫേമസ് ആയ ഒരു ക്ഷേത്രമാണ് പട്ടടയ്ക്കൽ ടെമ്പിൾസ്. എവിടെയെന്നറിയ സ്ഥലം? പട്ടടയ്ക്കൽ ക്ഷേത്രം ഇരിക്കുന്നത് കർണാടകയിലെ ബഡാമി എന്ന് പറയുന്ന സ്ഥലത്താണ്. കർണാടകയിലെ ബഡാമി, അല്ലെങ്കിൽ പഴയ പേര് വദാബി എന്ന് പറയും കേട്ടാ. കർണാടകയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് ഏത്? വദാബി. ഏൻഷ്യന്റ് പേരാ വദാബി, ഇന്നത്തെ പേര് ബഡാമി. ഇതൊരു ക്യാപിറ്റലാണ്, പഴയൊരു ഡൈനാസ്റ്റിയുടെ ക്യാപിറ്റലാണ്. ഏ ഡൈനാസ്റ്റി എന്നറിയോ? നമ്മുടെ ഇന്ത്യ ഭരിച്ച, സൗത്ത് ഇന്ത്യ ഭരിച്ച ചാലുക്യ എന്ന് പറയുന്ന ഡൈനാസ്റ്റിയുടെ ക്യാപിറ്റലാണ് കേട്ടാ. സൗത്ത് ഇന്ത്യ ഭരിച്ച ഏറ്റവും ശക്തരായ ഒരു വംശമായിരുന്നു ചാലുക്യ വംശം. ആ ചാലുക്യ ഡൈനാസ്റ്റിയുടെ ക്യാപിറ്റലാണ് ഏത്? പഴയ വദാബി. വദാബിയുടെ ഇന്നത്തെ പേരാണ് ബഡാമി. ആ ബഡാമിയിലുള്ള ക്ഷേത്രങ്ങളാണ് പട്ടടയ്ക്കൽ ടെമ്പിൾസ് എന്ന് പറയും. ഈ ക്ഷേത്രം കെട്ടിയത് ചാലുക്യാസ്. ഈ ക്ഷേത്രം കെട്ടിയത് ആരാ? ചാലുക്യന്മാരാ. ചാലുക്യന്മാരുടെ ഏറ്റവും വലിയൊരു കോൺട്രിബ്യൂഷൻ ആണ് കർണാടകയിലെ പട്ടടയ്ക്കൽ ക്ഷേത്രം കേട്ടാ. ആ പട്ടടയ്ക്കൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന എന്തിന്റെ കരയിലാ? മാലപ്രഭയുടെ കരയിലാണ് കേട്ടാ. ചാലുക്യന്മാരുടെ ക്യാപിറ്റൽ കൂടിയാണ് ഇത് ഈ ബഡാമി. ബഡാമിയിലെ നദി ആരും ചോദിച്ചാലും ആരാണ്? കൃഷ്ണയുടെ ട്രിബ്യൂട്ടറി ആയ മാലപ്രഭ. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്യുന്ന കാര്യമാണ്. ഈ പട്ടടയ്ക്കൽ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ചാലുക്യന്മാരുടെ കോൺട്രിബ്യൂഷൻ ആണെങ്കിലും ഈ പട്ടടയ്ക്കലിൽ മൊത്തവും 10 ടെമ്പിൾസ് ഉണ്ട്. 10 ടെമ്പിൾസ് എവിടെയുണ്ട്? പട്ടടയ്ക്കലിലുണ്ട്. അതിൽ 9 ഹിന്ദു ടെമ്പിളും ഒരു ടെമ്പിള് ജെയിൻ ടെമ്പിളാണ്. അവിടെയാണ് നമ്മുടെ ട്വിസ്റ്റ് കേട്ടാ. പട്ടടയ്ക്കലില് 10 ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ 9 ക്ഷേത്രം ഹിന്ദു ടെമ്പിളും ഒരു ടെമ്പിള് ജെയിൻ ടെമ്പിളും ആണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതിൽ ഈ 9 ഹിന്ദു ക്ഷേത്രം, നമ്മൾ ഈ കാണുന്ന 9 ഹിന്ദു ക്ഷേത്രം കിട്ടിയത് ചാലുക്യരാണ്. പക്ഷെ നമ്മൾ ഇടയ്ക്ക് 2022 MDs ചോദ്യം ചോദിച്ചു, ഈ ജെയിൻ ടെമ്പിൾ കെട്ടിയ ഡൈനാസ്റ്റിക്കാരാ? അതാരല്ല കെട്ടിയ? ചാലുക്യന്മാരല്ല, അത് കെട്ടിയത് വേറെയാ. ചാലുക്യന്മാർക്ക് ശേഷം ഈ സ്ഥലം ഭരിച്ച രാഷ്ട്രകൂട ഡൈനാസ്റ്റിക്കാരാണ് ആ ജെയിൻ ടെമ്പിൾ കെട്ടിയത്. മാറിപ്പോവല്ലേ? കഴിഞ്ഞ 2022 MDs ഒരുപാട് ആൾക്കാർ തെറ്റിച്ചൊരു ചോദ്യമാണ് കേട്ടാ. പട്ടടയ്ക്കൽ ക്ഷേത്രങ്ങളിൽ മൊത്തം 10 ടെമ്പിൾസ് ഉണ്ട്. അതിൽ 9 ഹിന്ദു ടെമ്പിൾ, ഒരു ടെമ്പിൾ ജെയിൻ ടെമ്പിൾ. ആ 9 ഹിന്ദു ടെമ്പിൾ കെട്ടിയത് അവിടുത്തെ ചാലുക്യ ഡൈനാസ്റ്റിയിലെ രാജാക്കന്മാരും, ആ ഒരു ജെയിൻ ടെമ്പിൾ കെട്ടിയത് പിന്നീട് ആ പ്രദേശം ഭരിച്ചിരുന്ന രാഷ്ട്രകൂട ഡൈനാസ്റ്റിക്കാരാണ് ആ ഒരു ജെയിൻ ടെമ്പിൾ കെട്ടിയത്. എവിടത്തെ? ബഡാമിയില്. ആ ബഡാമിയിലെ നദിയാണ് ആര്? നമ്മുടെ മാലപ്രഭ. പട്ടടയ്ക്കൽ മറക്കൽ കേട്ടാ. അത് യുനെസ്കോയുടെ ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് കൂടെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ഈ മേഖലയിൽ നിന്ന് ചോദിക്കാൻ പറ്റും. ഓക്കെ, ദെൻ നെക്സ്റ്റ് അതുപോലൊരു നദിയാണ് തുംഗഭദ്ര. നമ്മുടെ ഈ ബഡാമിയിൽ നിന്നും ഒരു 100 കിലോമീറ്റർ കഴിഞ്ഞാൽ, 100 കിലോമീറ്റർ അപ്പുറം പോയാൽ ഒരു സ്ഥലമുണ്ട് ഹംപി. ബഡാമിയിൽ 100 കിലോമീറ്ററേ ഉള്ളൂ ഹംപിയിലേക്ക്. ഹംപി പഴയൊരു ക്യാപിറ്റൽ ആണല്ലേ? ആരുടെ? നമ്മുടെ വിജയനഗരത്തിന്റെ ക്യാപിറ്റൽ അല്ലെ? ക്യാപിറ്റൽ ഓഫ് വിജയനഗര ഡൈനാസ്റ്റി ഹംപി. ആ ഹംപി സിറ്റിയിൽ ഒഴുകുന്ന നദിയാണ് ആരുടെ? തുംഗഭദ്ര. നമ്മുടെ
ഇതും യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ് അല്ലേ? യുനെസ്കോയുടെ തന്നെ മറ്റൊരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റ് ആണ് ഏത്? ഹംപി, ക്യാപിറ്റൽ ഓഫ് വിജയനഗരം. ആ ഹംപിയിൽ കൂടെ ഒഴുകുന്ന നദി ആരാണ്? തുംഗഭദ്ര, ട്രിബ്യൂട്ടറി ഓഫ് കൃഷ്ണ ട്രിബ്യൂട്ടറി ആയ തുംഗഭദ്ര നദിയുടെ കരയിലാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? ഹംപി സ്ഥിതി ചെയ്യുന്നത്. കേട്ടാ, നമ്മളൊരു സിനിമ ഇത് കണ്ടിട്ടുണ്ട്, ആനന്ദം ഫിലിം കണ്ടിട്ടില്ലേ? അതിൽ രാത്രി അവരൊരു DJ കാണാൻ വേണ്ടി ഒരു വട്ടത്തൊപ്പിയിലൊക്കെ കയറി തുഴങ്ങി പോകുന്ന ഒരു സീന് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആ സീനിൽ കാണുന്ന നദി വേറെ ആരുമല്ല, നമ്മുടെ തുംഗഭദ്രയാണ്. അത് ഹംപിയിലെ റിവർ ആരാണ്? തുംഗഭദ്രയാണ്. ആ തുംഗഭദ്ര ഒഴുകി ആരിൽ ചെന്ന് ചേരും? കൃഷ്ണയിൽ പോയി ചേരും. സോ കൃഷ്ണയുടെ ട്രിബ്യൂട്ടറി, അതിലിരിക്കുന്ന കേരള പ്രധാന സിറ്റിയാണ് ഏത്? ക്യാപിറ്റൽ ഓഫ് വിജയനഗരം. സിറ്റി ഹംപി. കേട്ടോ, അതിന് 100 കിലോമീറ്റർ അപ്പുറമുള്ള സ്ഥലമാണ് ബഡാമി, ക്യാപിറ്റൽ ഓഫ് ചാലുക്യ ഡൈനാസ്റ്റി. അവിടുത്തെ റിവർ ആരാ? മാലപ്രഭ. ആരാണ്? മാലപ്രഭ. ദെൻ ഏറ്റവും അവസാനം നമ്മുടെ കൃഷ്ണയുടെ അവസാനത്തെ ട്രിബ്യൂട്ടറി മുസി. ഇതും വളരെ ഫേമസ് ആണ്. ഇതിന്റെ കല്ലൊരു സിറ്റി ഉണ്ട്. ഇതിന്റെ കല്ല സിറ്റി എന്ന് പറഞ്ഞാൽ ഏൻഷ്യന്റ് അല്ല, ഇപ്പോഴത്തെ ഒരു സിറ്റിയാണ്. നമ്മുടെ ഹൈടെക് സിറ്റിയായ ഹൈദരാബാദ്. നമ്മുടെ ഹൈദരാബാദിലെ ഹൈദരാബാദ് സിറ്റി ഏത് റിവറിന്റെ കരയെന്ന് ചോദിച്ചാൽ അത് മുസി നദിയുടെ കരയിലാണ് നമ്മുടെ ഹൈദരാബാദ് സിറ്റി എന്ത് ചെയ്യുന്നത്? സ്ഥിതി ചെയ്യുന്നത്. കേട്ടോ, ഹൈദരാബാദ് ഏത് റിവറിന്റെ കരയിലെന്ന് ചോദിച്ചാൽ ഏതാ? മുസി. അപ്പൊ ഇവിടെ തന്നെ നമ്മളൊരു 3 സിറ്റികൾ കണ്ടു അല്ലേ? നമ്മുടെ ഇന്നത്തെ തെലങ്കാനയുടെ ക്യാപിറ്റൽ ഹൈദരാബാദ്. ഏത് റിവറാ? മുസി. പണ്ടത്തെ 2 ഡൈനാസ്റ്റി ഏത്? വിജയനഗരം. ക്യാപിറ്റൽ ഏതാ? ഹംപി. റിവർ ആരാ? തുംഗഭദ്ര. ആനന്ദ സിനിമ, അത് കണക്ട് ചെയ്താൽ മതി. ദെൻ അടുത്തൊരു ഡൈനാസ്റ്റി ചാലുക്യാസിന്റെ ക്യാപിറ്റൽ ഇന്നത്തെ ബഡാമി അല്ലെങ്കിൽ പഴയ വദാബി. റിവർ ആരാ? മാലപ്രഭ. ഇവരൊക്കെ ആരുടെ ട്രിബ്യൂട്ടറീസാ? കൃഷ്ണയുടെ ട്രിബ്യൂട്ടറീസാ. ആരുടെ ട്രിബ്യൂട്ടറീസാ? കൃഷ്ണ. ആരൊക്കെയാണ് ആ ട്രിബ്യൂട്ടറീസ്? കൊയ്ന, ഭീമ കൃഷ്ണൻ കൂട്ടുകെട്ട്, അത് ഓർത്താൽ മതി. പ്രഭ, ഏതൊക്കെ പ്രഭ? ഗാണ്ഡപ്രഭ, മാലപ്രഭ ബഡാമി. 100 കിലോമീറ്റർ അപ്പുറം തുംഗഭദ്ര. 100 അപ്പുറം ഹംപി. ഏതാ റിവർ? തുംഗഭദ്ര. ദെൻ നമ്മുടെ ഹൈദരാബാദ് ആരാ? മുസി. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ കൃഷ്ണയുടെ എന്താണ് ട്രിബ്യൂട്ടറീസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമ്മുടെ കൃഷ്ണ നദി. കണ്ടല്ലോ, ഒറിജിനും അതുപോലെ ട്രിബ്യൂട്ടറീസും അല്ലെ, നമ്മുടെ മഹാബലേശ്വറിലെ കൃഷ്ണ നദി. ഓക്കെ, അതുപോലെ കൃഷ്ണയിലെ ഡാമുകളും ട്രിബ്യൂട്ടറീസും നമ്മൾ കണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇതുപോലെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ നമുക്ക് എന്താ ഇതുപോലുള്ള ബാക്കി റിവേഴ്സും നമുക്ക് എന്ത് ചെയ്യാം, വേറെ ക്ലാസ്സുകളിൽ നമ്മൾ പിന്നെയും കാണാം. ഓക്കെ, താങ്ക് യു.